നമസ്കാരം, ചെസ് ബറ്റിൽസ് മലയാളത്തിലേക്ക് സ്വാഗതം. നിഹാലും പ്രഗ്നാനന്ദയും തമ്മിൽ നടന്ന 10 ഗെയിമുകളിൽ രണ്ടാമത്തെ ഗെയിമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. 3+2 തന്നെയാണ് ടൈം കൺട്രോൾ. ഒന്നാം ഗെയിമിൽ ഗെയിമിൻ്റെ അവസാനം വരെയും നിഹാൽ വിജയം ഉറപ്പിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം സംഭവിച്ച ഒരു മിസ്റ്റേക്ക് കാരണം തോൽക്കേണ്ടി വരികയായിരുന്നു. രണ്ടാം ഗെയിമിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഈ ഗെയിമിൽ പ്രഗ്നാനന്ദ വൈറ്റ് സൈഡും നിഹാൽ ബ്ലാക്ക് സൈഡുമാണ് കളിക്കുന്നത്. വൈറ്റ് E4 മുതൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് E5 മൂവ് ചെയ്യുന്നു. നൈറ്റ് F3, നൈറ്റ് C6, ബിഷപ്പ് B5, A6. ഇത് റോയൽ ഓപ്പോസ് ഓപ്പണിങ്ങിൻ്റെ മോർഫി ഡിഫൻസ് ആണ്. വൈറ്റ് ബിഷപ്പിനെ A4ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് കൊളംബസ് വേരിയേഷൻ സെലക്ട് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ F6ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. വൈറ്റ് കിങ്സിലേക്ക് കാസ്റ്റിംഗ് ചെയ്യുന്നു. ഇപ്പോൾ വൈറ്റിൻ്റെ E4ലെ പോൺ അറ്റാക്കിലാണ്. ബ്ലാക്കിന് ഇപ്പോൾ വേണമെങ്കിൽ നൈറ്റ് പോച്ച് ആ പോൺ എടുത്തുകൊണ്ട് ഓപ്പൺ വേരിയേഷനിലേക്ക് പോവാം. എന്നാൽ നിഹാൽ ഇപ്പോൾ ഓപ്പൺ വേരിയേഷനിൽ പോകുന്നില്ല. ബിഷപ്പിനെ D7ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ക്ലോസ്ഡ് വേരിയേഷൻ സെലക്ട് ചെയ്യുന്നു. പ്രഗ്നാനന്ദ ഇവിടെ ഒരു എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണ്. ബിഷപ്പ് പോച്ച് നൈറ്റ് നോട്ടുന്നു. ബ്ലാക്ക് പോൺ പോച്ച് തിരിച്ചുവിട്ടുന്നു. ഇത് ഡിലേഡ് എക്സ്ചേഞ്ച് വേരിയേഷനാണ്. ഇപ്പോൾ രണ്ടുപേരുടെയും പോണുകൾ നൈറ്റ് പോച്ച് അറ്റാക്കിലാണ്. വൈറ്റ് D3 മൂവ് ചെയ്തുകൊണ്ട് പോൺ സപ്പോർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ D7ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് പോണിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് ബിഷപ്പിനെ E3ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്സിലേക്ക് കാസ്റ്റിംഗ് ചെയ്യുന്നു. ഇവിടെ പ്രഗ്നാനന്ദ നൈറ്റിനെ D2ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഇനി ഈ നൈറ്റ് കൂടെ C4ലേക്ക് വന്ന് E5ലെ പോണവരെ രണ്ട് പീസ് വെച്ച് അറ്റാക്ക് വരാൻ സാധ്യതകളുണ്ടാവും. ബ്ലാക്ക് F6 മൂവ് ചെയ്തുകൊണ്ട് ആ പോണിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. ഇതോടെ ഈ ബിഷപ്പിൻ്റെ ഡയഗണൽ ക്ലോസ് ആയിരിക്കുകയാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈറ്റ് നൈറ്റിനെ F4ലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്ക് റൂക്കിനെ F7ലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് നൈറ്റിനെ F5ലേക്ക് കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യുന്നതോടൊപ്പം G7 സ്ക്വയറിലേക്കും ഒരു കൺട്രോൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ ബ്ലാക്ക് G6 മൂവ് ചെയ്തുകൊണ്ട് നൈറ്റിനെ ഒരു അറ്റാക്ക് കൊടുക്കുകയാണെങ്കിൽ നൈറ്റിനെ H6ലേക്ക് വന്ന് ഇങ്ങനൊരു ഫോർക്കം ചെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിഹാൽ ആദ്യം ബിഷപ്പിനെ F8ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ആ പോണിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നതോടൊപ്പം H6 സ്ക്വയറിലേക്ക് ഒരു കൺട്രോൾ കൂടെ കൊണ്ടുവരുന്നു. ഇവിടെ പ്രഗ്നാനന്ദ ഈ F5ലൂടെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് F4 മൂവ് ചെയ്തുകൊണ്ട് ഒരു പോൺ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുന്നു. ബ്ലാക്ക് പോണ് വെച്ച് പോൺ നോട്ടുന്നു. വൈറ്റ് ബിഷപ്പ് പോച്ച് തിരിച്ചുവിട്ടുന്നു. ബ്ലാക്ക് നൈറ്റിനെ C5ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിനെ നൈറ്റിനെതിരെ ഡിസ്കവർഡ് അറ്റാക്ക് കൊടുക്കുന്നു. വൈറ്റ് ബിഷപ്പിനെ E3ലേക്ക് തന്നെ തിരിച്ചുകൊണ്ടുവന്ന് ആ നൈറ്റിനെതിരെ ഒരു അറ്റാക്ക് കൊടുക്കുന്നതോടൊപ്പം F5ലെ നൈറ്റിനെ റൂക്ക് വെച്ച് സപ്പോർട്ടും ചെയ്യുന്നു. ബ്ലാക്കിന് ഇപ്പോൾ വേണമെങ്കിൽ ഈ ഡെവലപ്പ് ആവാത്ത ബിഷപ്പുമായിട്ട് വൈറ്റിൻ്റെ ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നൈറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യാം. എന്നാൽ നിഹാൽ അത് ചെയ്യുന്നില്ല. പകരം നൈറ്റിനെ E6ലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് കിങ്ങിനെ H1ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് C5 മൂവ് ചെയ്യുന്നു. ഇതോടെ പ്രഗ്നാനന്ദ ക്വീനെ പോച്ച് വളരെ ശക്തമായിട്ടൊരു അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ക്വീനെ G4ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് G7ലെ പോണിനെ പിൻ ചെയ്യുന്നു. ഇനി അടുത്ത മൂവിൽ നൈറ്റ് പോച്ച് ഇങ്ങനൊരു ഫോർക്കും ചെക്കാണ് ലക്ഷ്യം. നിഹാൽ വേഗം തന്നെ കിങ്ങിനെ H8ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ആ പോണിൻ്റെ പിൻ ഒഴിവാക്കുന്നു. ഈ സമയത്ത് വൈറ്റ് ക്വീനെ H5ലേക്ക് കൊണ്ടുവന്ന് ബ്ലാക്കിൻ്റെ റൂക്കിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ G6 മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ ക്വീനെയും നൈറ്റിനെയും ഫോർക്കുന്നത് നല്ല മൂവല്ല. അങ്ങനെ ഇപ്പോഴൊരു ഫോർക്ക് ചെയ്യുകയാണെങ്കിൽ വൈറ്റിനിപ്പോൾ ക്വീനെ അറ്റാക്കിൽ നിന്ന് രക്ഷിക്കേണ്ട ആവശ്യമില്ല. നൈറ്റിനെ H6ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ആ റോക്കിനെ അറ്റാക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ബിഷപ്പ് പോച്ച് നൈറ്റ് നോട്ടാണെങ്കിൽ ക്വീനെ പോച്ച് തിരിച്ചോട്ടാം. അല്ലാതെ പോൺ പോച്ച് ക്വീനെ എടുക്കുകയാണെങ്കിൽ നൈറ്റ് പോച്ച് റോക്കിനെ എടുത്തുകൊണ്ട് ഇങ്ങനൊരു ഫോർക്ക് ചെക്കിലൂടെ ആ നഷ്ടപ്പെട്ട ക്വീനെ തിരിച്ചെടുക്കാൻ കഴിയും. ഇതോടെ എക്സ്ചേഞ്ചിൽ വൈറ്റിന് ലാഭം കിട്ടും. അതുകൊണ്ടിപ്പോൾ നിഹാൽ ഇങ്ങനൊരു ഫോർക്കിന് ശ്രമിക്കുന്നില്ല. ആദ്യം ഈ ക്വീനെടുത്ത് മാറ്റാണ്. ക്വീനെ E8ലേക്ക് കൊണ്ടുവന്ന് റൂക്കിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇനി വേണമെങ്കിൽ ബ്ലാക്കിനെ ഇങ്ങനൊരു ഫോർക്കിന് ശ്രമിക്കാം. അതുകൊണ്ട് വൈറ്റ് ക്വീനെ അവിടെ നിന്ന് മാറ്റാണ്. ക്വീനെ H4ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് B6 മൂവ് ചെയ്തുകൊണ്ട് ഈ ബിഷപ്പിൻ്റെ ഡയഗണൽ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ പ്രഗ്നാനന്ദ ശക്തമായിട്ടുള്ള ഒരു അറ്റാക്ക് പ്ലാൻ ചെയ്യുകയാണ്. അതിനായിട്ട് ആദ്യം റൂക്കിനെ F3ലേക്ക് മൂവ് ചെയ്യുന്നു. നിഹാലും ഈ ആക്റ്റീവ് അല്ലാത്ത റൂക്കിനെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബിഷപ്പിനെ B7ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിൻ്റെ H7ലെ പോണിന് യാതൊരു സപ്പോർട്ടും ഇല്ല. ഇപ്പോൾ തന്നെ റൂക്കിനെ H3ലേക്ക് കൊണ്ടുവന്ന് H7ലേക്ക് ഒരു അറ്റാക്ക് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്കിന് അത് ഡിഫെൻഡ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ബ്ലാക്കിൻ്റെ ഏറ്റവും വലിയ ഡിഫെൻഡർ ഈ F7ലുള്ള ഈ റൂക്കാണ്. ആ റൂക്കിനെ ഡിഫ്ലക്ട് ചെയ്യുന്നതിന് വേണ്ടി വൈറ്റ് അടുത്ത റൂക്കിനെ കൂടെ അതേ ഫൈലിലേക്ക് കൊണ്ടുവരികയാണ്. റൂക്കിനെ F1ലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ബ്ലാക്ക് H6 മൂവ് ചെയ്യുന്നത് തടയുക എന്നാണ് വൈറ്റിൻ്റെ പ്രധാന ഉദ്ദേശം. ഇപ്പോൾ ബ്ലാക്ക് H6 മൂവ് ചെയ്യുകയാണെങ്കിൽ ഈ നൈറ്റിനെയോ ബിഷപ്പിനെയോ സാക്രിഫൈസ്തുകൊണ്ട് വൈറ്റിന് വളരെ ശക്തമായിട്ടൊരു അറ്റാക്ക് കൊടുക്കാൻ കഴിയും. ആദ്യം വേണമെങ്കിൽ നൈറ്റ് പോച്ച് പോണ്ട് എടുത്തുകൊണ്ട് നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യാം. ഇനി നൈറ്റ് പോച്ച് റൂക്കിനെ എടുക്കാനും ഒരു ഡിസ്കവേർഡ് ചെക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പോണ് പോച്ച് നൈറ്റിനെ എടുക്കുകയാണെങ്കിൽ
ബിഷപ്പ് കോച്ച് തിരിച്ചോട്ട. ഇപ്പോഴും ഒരു ഡിസ്കവറി ചെയ്തിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ബിഷപ്പ് കോച്ച് ബിഷപ്പിലോട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ ക്യൂവിൽ പോച്ച് തിരിച്ചോട്ടേണ്ട ആവശ്യമില്ല. ആദ്യം റൂക്ക് ഉപയോഗിച്ച് എഫ് സിക്സിലെ പോണ് എടുത്തുകൊണ്ട് ഈ റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കാം. ബ്ലാക്ക് ഇപ്പോൾ റൂക്ക് പോച്ച് റൂക്കിലോട്ടാണെങ്കിൽ റൂക്ക് പോച്ച് തിരിച്ചോട്ടിക്കൊണ്ട് ഈ ബിഷപ്പിനെതിരെ രണ്ട് പീസുകൾ ഉപയോഗിച്ച് അറ്റാക്ക് കൊടുക്കാം. അല്ലാതെ റൂക്കിനെ എച്ച് സെവനിലേക്ക് ഉണ്ടെന്ന് ആ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ റൂക്ക് പോച്ച് ബിഷപ്പിനെ എടുത്തുകൊണ്ട് വീണ്ടും ആ റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കാം. ഇവിടെ ബ്ലാക്ക് ഒരു എക്സ്ചേഞ്ചിലേക്ക് പോയാലും ഒരു ചെക്കോടുകൂടി ആ റൂക്കിനെ മാറ്റിയെടുക്കാം. ഇനി അടുത്ത റൂക്കിനെ കൂടെ ഗെയിമിലേക്ക് കൊണ്ടുവരാനും വളരെ വേഗം വൈറ്റിന് വിജയിക്കാനും കഴിയും. അതാണ് ഈ റൂക്കിനെ കൂടെ എഫ് വണ്ണിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നിഹാൽ ഇപ്പോൾ എച്ച് സിക്സ് മൂവ് ചെയ്യുന്നില്ല, പകരം അടുത്ത റൂക്കിനെ കൂടെ ഗെയിമിലേക്ക് കൊണ്ടുവരാണ്. റൂക്കിനെ ഡി എറ്റിലേക്ക് കൊണ്ടുവരുന്നു. ഇനി വേണമെങ്കിൽ ആ റൂക്കിനെ കൂടെ ഈ ഏഴാം നിരയിലേക്ക് കൊണ്ടുവന്ന് ഈ ഏഴാം നിര കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇവിടെ പ്രഗ്നാനന്ദ പ്ലാൻ ചെയ്ത് അറ്റാക്ക് വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. റൂക്കിനെ എച്ച് ത്രീയിലേക്ക് കൊണ്ടുവന്ന് എച്ച് സെവനിലെ പോണെ അറ്റാക്ക് ചെയ്യുന്നു. ഇനി അടുത്ത ഒരു മൂവിൽ ചെക്ക് മേറ്റാണ് ലക്ഷ്യം. ബ്ലാക്ക് ഇപ്പോഴും എച്ച് സിക്സ് മൂവ് ചെയ്യണമെങ്കിൽ നേരത്തെ കണ്ട അതേ അറ്റാക്കിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിഹാൽ ആ പോണിനെ റൂക്ക് പോയി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് എച്ച് സിക്സ് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ നൈറ്റിനെതിരെ അറ്റാക്കുമായി. അതുപോലെ എച്ച് സിക്സിലെ പോണിന് റൂക്കിൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. വൈറ്റ് ഇപ്പോൾ നൈറ്റിനെ അറ്റാക്കിൽ നിന്നും എങ്ങോട്ടെങ്കിലും തിരിച്ചുകൊണ്ടുപോവുകയാണെങ്കിൽ വൈറ്റിന് ഗെയിമിൽ കിട്ടിയ അഡ്വാൻറ്റേജ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇപ്പോൾ നൈറ്റിനെ തിരിച്ചുകൊണ്ടുപോകുന്നില്ല, പകരം നൈറ്റിനെ എച്ച് സിക്സിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ റൂക്കിനെ അറ്റാക്ക് ചെയ്തു. ബ്ലാക്കും ഇപ്പോൾ റൂക്കിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുന്നില്ല, പകരം ഒരു എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണ്. ബിഷപ്പ് വെച്ച് നൈറ്റിനെ ഒട്ടുന്നു, വൈറ്റ് ക്യൂവിൽ വെച്ച് തിരിച്ചുവിട്ടുന്നു. ഇപ്പോൾ ബ്ലാക്കിൻ്റെ ഈ എച്ച് സെവനിലെ പോൺ പിന്നിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത റൂക്കിനെ കൂടെ ഡി സെവനിലേക്ക് കൊണ്ടുവന്ന് ആ പോണിന് ഒരു സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വൈറ്റിന് ക്യൂവിൽ വെച്ച് ജി സിക്സിലെ പോൺ എടുത്തുകൊണ്ട് എഫ് സിക്സിലെ പോണിനെതിരെ രണ്ട് പീസ് ഉപയോഗിച്ച് അറ്റാക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് നിഹാൽ ഇപ്പോൾ റൂക്കിനെ ഡി സെവനിലേക്ക് കൊണ്ടുവരുന്നില്ല, പകരം ക്വീനെ ജി എറ്റിലേക്ക് കൊണ്ടുവന്ന് ഈ രണ്ട് പോണുകളെയും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. പ്രഗ്നാനന്ദ നൈറ്റിനെ കൂടെ അറ്റാക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നൈറ്റിനെ എഫ് ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ നിഹാൽ ഒരു ക്വീൻ എക്സ്ചേഞ്ചിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ക്വീനെ ജി സെവനിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ ക്വീനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ക്വീനെ ബി ഫോറിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് ജി ഫൈവ് ചെയ്തുകൊണ്ട് ആ ക്വീനെതിരെ വീണ്ടും അറ്റാക്ക് കൊടുക്കുന്നു. വൈറ്റ് ക്വീനെ ഈ വണ്ണിലേക്ക് തന്നെ തിരിച്ചുകൊണ്ടുവരുന്നു. ബ്ലാക്ക് ഇപ്പോൾ ഇങ്ങനൊരു ഫോർക്കിന് ശ്രമിക്കുകയാണെങ്കിലും വൈറ്റിനെ റൂക്കിനെ ജി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ആ പോണിനെ പിൻ ചെയ്തുകൊണ്ട് ആ അറ്റാക്കിൽ നിന്ന് ഒഴിവാകാൻ കഴിയും. അതുകൊണ്ട് നിഹാൽ ഇപ്പോൾ ഇങ്ങനൊരു ഫോർക്കിന് ശ്രമിക്കുന്നില്ല, അടുത്ത റൂക്കിനെ എഫ് എയ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് എഫ് ഐയിലേക്കുള്ള കൺട്രോൾ സ്ട്രോങ് ആക്കുന്നു. ഇനി ബ്ലാക്ക് എഫ് ഐ മൂവ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്കിൻ്റെ കിങ്ങും ക്യൂവിനും ഉള്ള ഈ ഡയഗണൽ ഓപ്പണായി കിട്ടും. അത് ഉപയോഗപ്പെടുത്തുന്നതിനായിട്ട് പ്രഗ്നാനന്ദ ഇവിടെ ട്രിക്ക് ഉപയോഗിക്കുകയാണ്. ആദ്യം തന്നെ ബിഷപ്പിനെ ഡി ടുവിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ ബ്ലാക്ക് എഫ് ഐ മൂവ് ചെയ്യുകയാണെങ്കിൽ വൈറ്റിനെ ബിഷപ്പിനെ സി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് കൊടുക്കാം. അങ്ങനെ ഒരു അറ്റാക്ക് വന്നാലും ബ്ലാക്കിന് അത് ഡിഫെൻഡ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്നാലും നിഹാൽ ഇപ്പോൾ എഫ് ഐ മൂവ് ചെയ്യുന്നില്ല, പകരം എച്ച് സിക്സ് മൂവ് ചെയ്യുന്നു. വൈറ്റ് റൂക്കിനെ ജി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു, ബ്ലാക്ക് ക്യൂവിനെ എച്ച് സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും ബ്ലാക്കിൻ്റെ കിങ്ങും ക്യൂവിനും ഒരേ ഫയലിലേക്ക് വന്നിരിക്കുകയാണ്. പ്രഗ്നാനന്ദ വേഗം ഈ എച്ച് ഫയൽ ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ക്യൂവിനെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് എച്ച് ഫോർ മൂവ് ചെയ്തു. ബ്ലാക്ക് ഇപ്പോൾ പോണ് പോച്ച് പോണിട്ടാണെങ്കിൽ ഈ ബിഷപ്പിൻ്റെ ഡയഗണൽ ഓപ്പൺ ആവും. അതുകൊണ്ട് തന്നെ നൈറ്റ് പോച്ച് പോണിട്ട ശേഷം റൂക്കിനെ കൂടെ എച്ച് ത്രീയിലേക്ക് കൊണ്ടുവന്നാൽ ഈ എച്ച് ഫയൽ പൂർണ്ണമായും വൈറ്റിൻ്റെ കൺട്രോളാകും. അതുകൊണ്ട് നിഹാൽ ഈ അറ്റാക്കിനെതിരെ ഒന്നും ചെയ്യുന്നില്ല, ആദ്യം എ ഫൈ മൂവ് ചെയ്യുന്നു. ഇപ്പോൾ വൈറ്റ് പോൺ ഉപയോഗിച്ച് പോണിട്ടിരിക്കുകയാണെങ്കിൽ ഈ എഫ് ഐയിലെ പോൺ ഉപയോഗിച്ചാണെങ്കിലും തിരിച്ചുവട്ടാം. അത് ഒഴിവാക്കുന്നതിനായിട്ട് പ്രഗ്നാനന്ദ ആദ്യം ബിഷപ്പിനെ സി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ആ പോണിനെ പിൻ ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ജി എയ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് വേഗം തന്നെ ആ പിന്നിൽ നിന്നും ഒഴിവാക്കുന്നു. ഇവിടെ വൈറ്റും ഒരു എക്സ്ചേഞ്ചിലേക്ക് പോകുന്നില്ല, ക്വീനിൻ്റെ കൂടെ അറ്റാക്കിലേക്ക് വരാണ്. ക്വീനെ ഇ ത്രീയിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നിഹാൽ വളരെ വ്യക്തമായ ഒരു പ്ലാനോടാണ് കളിക്കുന്നത്. ആദ്യം ബിഷപ്പിനെ സി എയ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ഈ ഡയഗണലിലേക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. വൈറ്റ് കിങ്ങിനെ ജി വണ്ണിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ ജി സെവനിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ബിഷപ്പിന്റെ ഡയഗണൽ ഓപ്പൺ ചെയ്യുന്നതോടൊപ്പം ഈ രണ്ട് സ്കോറുകളിലേക്കും ഒരു കൺട്രോളും കൊണ്ടുവരുന്നു. ഇവിടെ വൈറ്റിൻ്റെ എക്സ്ചേഞ്ചിലേക്ക് പോവാണ്. പോണ വെച്ച് പോണോട്ടുന്നു, ബ്ലാക്ക് പോണ വെച്ച് തിരിച്ചുവിട്ടുന്നു. ഇവിടെ രണ്ടുപേരും വളരെയധികം ടൈം പ്രഷറിലാണ് കളിക്കുന്നത്. ഇനി പ്രഗ്നാനന്ദയ്ക്ക് 4 സെക്കൻഡും നിഹാലിന് 7 സെക്കൻഡുകളും മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ പ്രഗ്നാനന്ദ ഒരു ട്രാപ്പിന് ശ്രമിക്കുകയാണ്. ഈ ഫൈവ് കൊണ്ട് എഫ് സിക്സിലെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് ഇപ്പോൾ പോണ വെച്ച് പോണിട്ടുകയാണെങ്കിൽ ഈ ജി സിക്സിലെ പോണിനുള്ള സപ്പോർട്ട് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ആദ്യം ക്യൂവിൽ വെച്ച് ആ പോണിട്ടെടുക്കാം. അതിനുശേഷം ബിഷപ്പ് വെച്ച് ഈ ഫൈവിലെ പോണിട്ടുകൊണ്ട് ബ്ലാക്കിൻ്റെ കിങ്സലിലേക്കുള്ള അറ്റാക്ക് വളരെയധികം സ്ട്രോങ് ആക്കാൻ കഴിയും.
അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് വൈറ്റപ്പോൾ ഇ5 മുതൽ ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇ5 മുതൽ ഒരു ചെറിയ മിസ്റ്റേക്കാണ്. പോൺ ഇങ്ങോട്ടേക്ക് മാറിയതോടെ F4 സ്കോറിലേക്ക് കൊണ്ടുവരുന്ന ഒരു കൺട്രോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിഹാൽ വളരെ വേഗം ആ മിസ്റ്റേക്ക് തിരിച്ചറിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോൺ പോയിച്ച് പോൺ എടുക്കുന്നില്ല, പകരം നൈറ്റിനെ F5 കൊണ്ടുവന്ന് വൈറ്റിൻ്റെ ക്വീനെയും റൂക്കിനെയും ഫോർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നാലും ഈ ക്വീൻ അറ്റാക്കിൽ നിന്ന് മാറുമ്പോൾ വൈറ്റിന് റൂക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. എന്നാൽ പ്രഗ്നാനന്ദ ഇവിടെ മിന്നൽ വേഗത്തിൽ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇപ്പോൾ ക്വീനിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുന്നില്ല, പകരം നൈറ്റ് ഉപയോഗിച്ച് G5 പോണ്ടിട്ടുകൊണ്ട് ആ നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യുന്നു. ഇപ്പോൾ ബ്ലാക്കിന്റെ ക്വീനെതിരെയും റൂക്കിനെതിരെയും അറ്റാക്ക് ഉണ്ട്. നിഹാലിനിപ്പോൾ ഇത് കുറച്ചുകൂടെ ലാഫായി. നേരത്തെ ആണെങ്കിൽ ഒരു നൈറ്റിന് പകരമാണ് റൂക്ക് കിട്ടുന്നത്, എന്നാൽ ഇവിടെ ഒരു നൈറ്റ് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിഹാൽ അത് അക്സെപ്റ്റ് ചെയ്യാണ്. പോണ് വെച്ച് നൈറ്റിന് ഇട്ടുന്നു, വൈറ്റ് തിരിച്ചു കിട്ടുന്നു. ഇപ്പോൾ ചെക്കാണ്. ബ്ലാക്ക് റൂക്ക് വെച്ച് ആ ചെക്ക് ബ്ലോക്ക് ചെയ്യുന്നു, വൈറ്റ് റൂക്ക് വെച്ച് റൂക്കിനെ കിട്ടുന്നു, ബ്ലാക്ക് ക്വീൻ ഉപയോഗിച്ച് തിരിച്ചു കിട്ടുന്നു. ഇപ്പോഴും വൈറ്റിൻ്റെ ക്വീൻ അറ്റാക്കിലാണ്. വൈറ്റ് ക്വീനെ E4 മൂവ് ചെയ്യുന്നു. ഇനി അടുത്ത മൂവിൽ E6 മൂവ് ചെയ്തുകൊണ്ട് ക്വീനെതിരെ ഡിസ്കവേർഡ് അറ്റാക്ക് വരാനോ അല്ലെങ്കിൽ ക്വീൻ ഉപയോഗിച്ച് ഇങ്ങനെയൊരു ചെക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിഹാൽ ആദ്യം തന്നെ ബിഷപ്പിനെ E6 കൊണ്ടുവന്ന് ആ പോണിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് റൂക്കിനെ F3 കൊണ്ടുവരുന്നു, ബ്ലാക്ക് റൂക്കിനെ F7 മൂവ് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ കൂടെ E1 കൊണ്ടുവന്ന് G3 സ്കോറിലേക്ക് ഒരു കൺട്രോളർ കൊണ്ടുവരുന്നു. ബ്ലാക്ക് ക്വീനെ H7 മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിന്റെ ഈ ബിഷപ്പ് സപ്പോർട്ടില്ലാതിരിക്കുകയാണ്. വൈറ്റ് ക്വീനെ C6 മൂവ് ചെയ്തുകൊണ്ട് ആ ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബ്ലാക്ക് ഇപ്പോൾ ബിഷപ്പ് വെച്ച് E2 പോണ്ടി എടുക്കുകയാണെങ്കിൽ വൈറ്റ് B3 C4 മൂവ് ചെയ്യുമ്പോൾ ആ ബിഷപ്പ് പൂർണ്ണമായും ഈ ഗെയിമിൽ നിന്ന് പുറത്താകും. അതുകൊണ്ട് ഇപ്പോൾ ബിഷപ്പ് വെച്ച് പോണ്ടി എടുക്കുന്നില്ല, പകരം ക്വീനെ G7 കൊണ്ടുവന്ന് ആ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് ക്വീനെ E8 കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നു, ബ്ലാക്ക് കിങ്ങിനെ G7 മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോഴും E8 പോണ്ടിലെ ബിഷപ്പ് വെച്ച് അറ്റാക്ക് ഉണ്ട്. അതൊഴിവാക്കുന്നതിനായിട്ട് വൈറ്റ് B3 എങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്കിനെ നൈറ്റിനെ G3 കൊണ്ടുവന്ന് ഇങ്ങനൊരു ചെക്ക് മേറ്റിന് ശ്രമിക്കാം. ഇതൊരു നൈറ്റ് സാക്രിഫൈസ് കൂടെയാണ്. എന്നാൽ വൈറ്റിനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ റൂക്ക് വെച്ച് ചെക്ക് വരികയും ക്വീൻ നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനൊരു പ്രശ്നമുള്ളതുകൊണ്ട് വൈറ്റിപ്പോൾ ഈ പോണിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല, പകരം ബിഷപ്പിനെ F2 മൂവ് ചെയ്തുകൊണ്ട് E3 സ്ക്വയർ കൺട്രോൾ ചെയ്യുന്നു. നൈറ്റിന് ഈ രണ്ട് സ്കോറിലേക്കും വരാൻ പറ്റില്ല. ഇവിടെ നിഹാലിൻ്റെ ഭാഗത്തു നിന്നും ഒരു മിസ്റ്റേക്ക് സംഭവിക്കുകയാണ്. റൂക്കിനെ F8 കൊണ്ടുവന്ന് വൈറ്റിൻ്റെ ക്വീനെ അറ്റാക്ക് ചെയ്യുന്നു. ഇതൊരു ക്വീൻ എക്സ്ചേഞ്ച് ഓഫർ കൂടെയാണ്. പ്രഗ്നാനന്ദയ്ക്ക് ഇപ്പോൾ ഈ എക്സ്ചേഞ്ച് ഓഫർ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പകരം ക്വീനെ C6 മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ക്വീൻ ഉപയോഗിച്ച് ക്വീൻ ഇട്ടിരുന്നെങ്കിൽ എന്തായാലും ബ്ലാക്കിൻ്റെ കിങ് ഉപയോഗിച്ചതിനെ തിരിച്ചോട്ടിരുന്നും. ആ സമയത്ത് G4 മൂവ് ബ്ലാക്കിൻ്റെ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ എന്തായാലും ബ്ലാക്കിന് ആ നൈറ്റിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല. നൈറ്റ് എങ്ങോട്ട് തന്നെ മാറിയാലും ബ്ലാക്കിന് ഈ റൂക്ക് നഷ്ടപ്പെടാം. അതുകൊണ്ട് എന്തായാലും ബ്ലാക്കിനിവിടെ ഈ നൈറ്റിനെ നഷ്ടപ്പെടുത്തി കളിക്കേണ്ടി വരും. അതോടെ ബ്ലാക്കിന് ലാഭം കിട്ടിയ ആ ഒരു പീസ് നഷ്ടപ്പെടുകയും ഗെയിമിൽ രണ്ടുപേർക്കും തുല്യ സാധ്യതകൾ കിട്ടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പ്രഗ്നാനന്ദയ്ക്ക് ഈ മൂവ് മിസ് ചെയ്യാണ്. പ്രഗ്നാനന്ദ ക്വീനെ C6 മൂവ് ചെയ്യുന്നു. ഇപ്പോഴും ബ്ലാക്ക് ബിഷപ്പ് വെച്ച് E2 പോണ്ടിട്ടുകയാണെങ്കിൽ വൈറ്റിന് നേരത്തെ കണ്ട പോലെ തന്നെ ആ ക്വീൻ എക്സ്ചേഞ്ചിലേക്ക് പോകാം. പോരാത്തിന് ഇപ്പോൾ ഈ C7 പോണ്ടെതിരെ അറ്റാക്കും ഉണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് റൂക്കിനെ F7 കൊണ്ടുവന്ന് ആ പോണിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ നേരത്തെ കണ്ട പ്രശ്നവും സോൾവ് ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ബ്ലാക്കിന് ബിഷപ്പ് വെച്ച് പോണ്ടെടുക്കാം, ബ്ലാക്കിൻ്റെ റൂക്കിന് കിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടാം. അതുകൊണ്ട് വൈറ്റ് E3 മുതൽ ആ പോണിനെ അറ്റാക്കിൽ നിന്ന് ഒഴിവാക്കുന്നു. ബ്ലാക്ക് നൈറ്റിനെ H6 മുതൽ ഒരു റൂക്ക് എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുന്നു. വൈറ്റ് അത് അക്സെപ്റ്റ് ചെയ്യാണ്. റൂക്ക് വെച്ച് റൂക്ക് കൊണ്ടുവന്നു, ബ്ലാക്ക് ക്വീൻ ഉപയോഗിച്ച് തിരിച്ചു കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോൾ C7 പോണ്ടെ വൈറ്റിന് ക്വീൻ ഉപയോഗിച്ച് അറ്റാക്ക് ഉണ്ട്. വൈറ്റ് ആ സ്കോറിലേക്ക് ഒരു അറ്റാക്ക് കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബിഷപ്പിനെ H4 കൊണ്ടുവരുന്നു. ഇനി ആ ബിഷപ്പ് D8 വരുന്നതോടെ ബ്ലാക്കിനിവിടെ ഒരു പോൺ കൂടെ നഷ്ടപ്പെടും. അതുകൊണ്ട് നിഹാൽ ഒരു കൗണ്ടർ അറ്റാക്കിന് ശ്രമിക്കുകയാണ്. നൈറ്റിനെ G4 കൊണ്ടുവന്ന് വൈറ്റിൻ്റെ E5 പോണിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ നൈറ്റിന് E5 മാത്രമല്ല F2 H2 കൺട്രോളുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റിൻ്റെ ബിഷപ്പ് ഇപ്പോൾ ഇങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ക്വീനെ വെച്ച് ഇങ്ങനെ ഒരു അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഗ്നാനന്ദ ഇപ്പോൾ ബിഷപ്പ് വെച്ച് ആ പോണിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, പകരം ക്വീനെ E4 തിരിച്ചുകൊണ്ടുവന്ന്
ഈ സമയത്ത് നിഹാൽ ഒരു ക്വീൻ എക്സ്ചേഞ്ച് ഓഫറെയാണ്. ക്വീനെ എഫ് ഐയിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിന്റെ ക്വീനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് അത് അക്സെപ്റ്റ് ചെയ്യാണ്. ക്വീനെ വിളിച്ച് ക്വീനോട്ട് വന്നു, ബ്ലാക്ക് ബിഷപ്പ് വെച്ച് തിരിച്ചോട്ടുന്നു. അതിനുശേഷം വൈറ്റ് ബിഷപ്പിനെ ഡി എയ്റ്റിലേക്ക് കൊണ്ടുവന്ന് സി സെവനിലെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഡി സിക്സ് മുതൽ കൊണ്ട് ആ പോണിനെ രക്ഷിക്കാൻ ശ്രമിച്ചാലും ഡി സിക്സിലെ പോണ നഷ്ടപ്പെടാം. അതുകൊണ്ട് ബ്ലാക്ക് നൈറ്റ് വെച്ച് ഇ ഫൈവിലെ പോണ എടുക്കുന്നു. വൈറ്റ് ബിഷപ്പ് വെച്ച് സി സെവനിലെ പോണ എടുക്കുന്നു. ഇപ്പോൾ ഈ നൈറ്റിനെതിരെയും ബി സിക്സിലെ പോണവരെയും ഒരുമിച്ച് അറ്റാക്ക് വന്നിരിക്കുകയാണ്. ബ്ലാക്ക് നൈറ്റിനെ ഡി സെവനിലേക്ക് കൊണ്ടുവന്ന് ഈ രണ്ട് പ്രശ്നങ്ങളും ഒരുമിച്ച് പരിഹരിക്കുന്നു. വൈറ്റ് കിങ്ങിനെ എഫ് ടുവിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്കും കിങ്ങിനെ പോണുകളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ബ്ലാക്ക് കിങ്ങിനെ എഫ് സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് കിങ്ങിനെ ഇ ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ഇ സിക്സിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റ് സി ഫോർ മുതൽകൊണ്ട് ഡി ഫൈവ് സ്ക്വയർ കൺട്രോൾ ചെയ്യുന്നു. ഇനി ആ കിങ്ങിന് മുന്നോട്ട് വരാൻ പറ്റില്ല. ഈ നൈറ്റിനോട് ഒന്ന് മാറുകയാണെങ്കിൽ ഈ പോൺ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഈ പോൺ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് എ ഫോർ മുതൽകൊണ്ട് എ ത്രീയിലെ പോണിനെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിൻ്റെ പോണിന് ഡി ഫോറിലേക്ക് കൺട്രോൾ ഉള്ളതുകൊണ്ട് വൈറ്റിന് കിങ്ങിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ പോൺ എക്സ്ചേഞ്ചിലൂടെ കിങ്ങിനെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഡി ഫോർ മുതൽകൊണ്ട് ഒരു പോൺ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുന്നു. എന്നാൽ ബ്ലാക്ക് ഇപ്പോൾ അങ്ങനെ പോണുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല. ആദ്യം ബിഷപ്പിനെ ജി ത്രീയിലേക്ക് മുതൽകൊണ്ട് കിങ്ങിന് മുതലുള്ള സ്പേസ് ഉണ്ടാക്കുന്നു. വൈറ്റ് കിങ്ങിനെ ഡി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് അത് തന്നെ ചെയ്യാണ്, കിങ്ങിനെ എഫ് ഐയിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ഈ പോണിനെ മുന്നോട്ട് കൊണ്ടുപോയാലും ഇവിടെ നൈറ്റ് ബ്ലോക്ക് ആയിരിക്കുകയാണ്. ആ സ്ക്വയറിലേക്ക് എപ്പോഴും ബിഷപ്പിനും കൺട്രോൾ കിട്ടും. അല്ലാതെ ഇപ്പോൾ പോണബജ് പോണോട്ടുണ്ടെങ്കിൽ ബ്ലാക്കിന് പോണബജ് തിരിച്ചോട്ടാ. അതോടെ ബ്ലാക്കിൻ്റെ ഈ നൈറ്റ് ഫ്രീ ആവും. ആ നൈറ്റിന് ഇനി ആ പോണിനെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ തുടരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വൈറ്റ് ഇപ്പോൾ പോണിനെ മുന്നോട്ടുണ്ടാവാനോ അല്ലെങ്കിൽ പോണബജ് പോണോട്ടാനോ ശ്രമിക്കുന്നില്ല. ഇവിടെ ശരിക്കും വൈറ്റിന് നല്ല മൂവുകളൊന്നുമില്ല. വൈറ്റ് ഇവിടെ ഒരു സമനിലയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബിഷപ്പിനെ ഡി സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റ് ബിഷപ്പിനെ സി സെവനിലേക്ക് തന്നെ തിരിച്ചുകൊണ്ടുപോകുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ബി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് ജി ത്രീ മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ജി ഫോറിലേക്ക് കൊണ്ടുവന്ന് ആ പോണിനെ സ്റ്റോപ്പ് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ വീണ്ടും ഡി സിക്സിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്ക് കിങ്ങിനെ എഫ് ത്രീയിലേക്ക് കൊണ്ടുവന്ന് ഇ ഫോർ സ്ക്വയറിലൂടെ കൺട്രോൾ ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ സി സെവനിലേക്ക് തന്നെ തിരിച്ചുകൊണ്ടുവന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റ് ബിഷപ്പിനെ സി സിക്സിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ഇ ത്രീയിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നു. വൈറ്റ് ഈ സി ഫോറിലെ പോണിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ കിങ്ങിനെ സി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ഇ ഫോറിലേക്ക് കൊണ്ടുവന്ന് ഡി ഫോറിലെ പോണവരെ ഒരറ്റാ കൂടെ കൊണ്ടുവരുന്നു. പ്രഗ്നാനന്ദ ഇവിടെ ഒരു എക്സ്ചേഞ്ചിലേക്ക് പോവാണ്. പോണ വെച്ച് പോണോട്ടുന്നു. ബ്ലാക്ക് പോണ വെച്ച് തിരിച്ചോട്ടുന്നു. ഇവിടെ ഇപ്പോൾ ഈ ജി ഫോർ സ്ക്വയറിലേക്ക് ബ്ലാക്കിനെ ബിഷപ്പ് വെച്ച് കണ്ടുള്ളതുകൊണ്ട് വയറ്റിൻ്റെ പോണിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ വയറ്റിൻ്റെ ഈ സി ഫോറിലെ പോണിന് ഇപ്പോൾ കിങ്ങിൻ്റെ സപ്പോർട്ട് അത്രേ ഉള്ളൂ. അവിടേക്ക് ഒരറ്റാ കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ബ്ലാക്കിന് ആ പോണിനെ കൂടെ നേടിയെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലാക്കിൻ്റെ സി ഫോറിലെ പോണിനെതിരെ ബിഷപ്പ് വെച്ച് അറ്റാക്ക് ഉള്ളതുകൊണ്ട് ബ്ലാക്കിന് ഈ നൈറ്റിനെ എവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റാനും പറ്റില്ല. വൈറ്റ് ഈ പോണിനുള്ള അറ്റാക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ ബിഷപ്പിനെ ഇ സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ഇ ഫോറിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ഡി സിക്സ് സ്ക്വയർ കൺട്രോൾ ചെയ്യുന്നു. ഇനി അടുത്ത മുമ്പിൽ കിങ്ങിനെ ഇ സിക്സിലേക്ക് കൊണ്ടുവന്ന് ആ ബിഷപ്പിന് അറ്റാക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് പ്രഗ്നാനന്ദ അഡ്വാൻസ് ആയിട്ട് ബിഷപ്പിനെ ഡി എയ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. നിഹാൽ കിങ്ങിനെ ഡി സിക്സിലേക്ക് കൊണ്ടുവന്ന് ഇ സെവൻ സ്കോറിലൂടെ കൺട്രോൾ ചെയ്യുന്നു. ഇനി എന്തായാലും വയറ്റിന് ബിഷപ്പ് വെച്ച് ഈ സി ഫോറിലെ പോണവരെ അറ്റാക്ക് കൊടുക്കാൻ പറ്റില്ല. ആ സ്കോറിലേക്ക് നൈറ്റിന് കൺട്രോൾ ഉണ്ട്. അതുകൊണ്ട് വൈറ്റ് ബിഷപ്പിനെ ജി ഫോറിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്കിനെ പോണമെങ്കിൽ നൈറ്റിനെ ബി സിക്സിലേക്ക് കൊണ്ടുവന്ന് സി ഫോറിലെ പോണവരെ രണ്ട് പീസിൽ ഒപ്പിച്ച് അറ്റാക്ക് കൊടുക്കാം. എന്നാൽ വൈറ്റിനിവിടെ ബി ത്രീ മുതൽകൊണ്ട് ആ പോണിന് സപ്പോർട്ട് ചെയ്യാനും ഇങ്ങനൊരു പോൺ എക്സ്ചേഞ്ചിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിഹാൽ ഇപ്പോൾ നൈറ്റ് വെച്ച് പോണിനെ അറ്റാക്ക് ചെയ്യുന്നില്ല. പകരം ബിഷപ്പിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവന്ന് ഈ ഡയഗണിലേക്ക് ഒരു കൺട്രോൾ കൂടെ കൊണ്ടുവരുന്നു. ഈ സമയത്ത് വൈറ്റ് ബിഷപ്പിനെ എഫ് ഫോറിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നു. ബ്ലാക്ക് കിങ്ങിനെ സി സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് കിങ്ങിനെ ഡി ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്കിനെ ബി സിക്സിലേക്ക് കൊണ്ടുവന്ന് സി ഫോറിലെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് കിങ്ങിനെ സി ടുവിലേക്ക് കൊണ്ടുവന്ന് ബ്ലാക്കിൻ്റെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ജി ഫോറിലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോഴും സി ഫോറിലെ പോണ അറ്റാക്കിലാണ്. വൈറ്റ് കിങ്ങിനെ സി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ആ പോണിനെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ ഇ സിക്സിലേക്ക് കൊണ്ടുവന്ന് ആ പോണവരെ ഒരറ്റ കൂടെ കൊണ്ടുവരുന്നു. വൈറ്റ് ബിഷപ്പിനെ ഇ ത്രീയിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റ് വെച്ച് സി ഫോറിലെ പോണ എടുത്തുകൊണ്ട് ആ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ എച്ച് സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ഡി ഫൈവിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റ് കിങ്ങിനെ സി ടുവിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ ഡി സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിനുള്ളത് ലൈറ്റ് സ്ക്വയർ ബിഷപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നാനന്ദ വേഗം
കിങ്ങിനെ ഡാർക്ക് സ്ക്വയറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് കിങ്ങിനെ ബി വണ്ണിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലാക്ക് കിങ്ങിനെ സി ഫോറിലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് കിങ്ങിനെ എ വണ്ണിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് കിങ്ങിനെ ബി ത്രീയിലേക്ക് കൊണ്ടുവരുന്നു. വൈറ്റ് ബിഷപ്പിനെ ജി സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ ഇ ഫോറിലേക്ക് കൊണ്ടുവന്ന് വൈറ്റിൻ്റെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ ഇ ഫോറിലേക്ക് കൊണ്ടുവന്ന് ആ പോണിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റിൻ്റെ ഏകദേശം എല്ലാ പരിക്കാരികളും ബ്ലോക്കാണ്. വൈറ്റിൻ്റെ കിങ്ങിനുണ്ടെങ്കിൽ ബി വണ്ണിലേക്ക് മൂവ് ചെയ്യാൻ സ്പേസ് ഉണ്ട്. നിഹാൽ ആ സ്കോറിലൂടെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. കിങ്ങിനെ സി ടുവിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ബി വൺ സ്കോറിലൂടെ കൺട്രോൾ ചെയ്യുന്നു. ഇപ്പോഴും വൈറ്റിന് നല്ല മൂവുകളൊന്നുമില്ല. പ്രഗ്നന്ദ ഇവിടെ ഒരു പോണിനെ നഷ്ടപ്പെടുത്തി കളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബിഷപ്പിനെ ജി സെവനിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ജീത്രിലെ പോണിനെ വെറുതെ കൊടുക്കുന്നു. എന്നാൽ നിഹാൽ ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പകരം നൈറ്റിനെ ഡി ടുവിലേക്ക് കൊണ്ടുവരുന്നു. പ്രഗ്നന്ദ ബിഷപ്പിനെ ഇ ഫൈവിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നു. ബ്ലാക്ക് നൈറ്റിനെ ബി ത്രീയിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ. വൈറ്റ് കിങ്ങിനെ എ ടുവിലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ സി വണ്ണിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോഴും കിങ്ങിന് തിരിച്ചു വരേണ്ടി വരികയാണ്. കിങ്ങിനെ എ വണ്ണിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നു. ഇവിടെ നിഹാലിൻ്റെ ഭാഗത്തുനിന്നും വളരെ മികച്ചൊരു മൂവാണ് വരുന്നത്. ബിഷപ്പിനെ എ ടുവിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ ബ്ലാക്കിൻ്റെ ഈ ബിഷപ്പിന് നൈറ്റിൻ്റെ സപ്പോർട്ടാണ് ഉള്ളത്. പ്രഗ്നന്ദ ഇവിടെ ആ ഡിഫൻഡറെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ബിഷപ്പിനെ എഫ് ഫോറിലേക്ക് കൊണ്ടുവന്ന് ബ്ലാക്കിൻ്റെ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്ന രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ബിഷപ്പ് നഷ്ടപ്പെടും. അല്ലെങ്കിൽ ഈ നൈറ്റും ബിഷപ്പുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത ശേഷം വൈറ്റിന് ആ ബിഷപ്പിനെ നേടിയെടുക്കാനും അവസരമുണ്ട്. എന്നാൽ നിഹാൽ ഈ പൊസിഷനിലെ ഏറ്റവും മികച്ച മൂവ് തന്നെയാണ് ചെയ്യുന്നത്. ആ മൂവ് ചെയ്തതോടെ പ്രഗ്നാനന്ദ തോൽവി സമ്മതിക്കുകയായിരുന്നു. ഈ വീടൊന്ന് പോസ് ചെയ്ത ശേഷം നിഹാലിൻ്റെ അടുത്ത മൂവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നിഹാലിവിടെ ഈ ബിഷപ്പിനെ തന്നെ മൂവ് ചെയ്യാണ്. ബിഷപ്പിനെ ബി വണ്ണിലേക്ക് മൂവ് ചെയ്യുന്നു. ഇനി അടുത്ത മൂവിൽ നൈറ്റ് ഉപയോഗിച്ച് ചെക്ക് കൊടുത്തുകൊണ്ട് ചെക്ക് മേറ്റ് ചെയ്യുകയാണ് ബ്ലാക്കിൻ്റെ ഉദ്ദേശം. ഇവിടെ ഇപ്പോൾ വൈറ്റ് ബിഷപ്പും നൈറ്റും ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്താലും പ്രശ്നമില്ല. ബ്ലാക്കിൻ്റെ ബിഷപ്പിന് കിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടും. ഇനി എന്തായാലും വൈറ്റിൻ്റെ കിങ്ങിന് ഇപ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. വൈറ്റ് ഇപ്പോൾ ഈ പോണിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ബ്ലാക്കിനെ കിങ്ങിൻ്റെ സീറ്റിലേക്ക് മൂവ് ചെയ്യാം. ആ പോണിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ കിങ്ങിനെ തിരിച്ചു കൊണ്ടുവന്ന് ബിഷപ്പ് വെച്ച് ഈ ജി സിക്സ് സ്ക്വയർ കൺട്രോൾ ചെയ്യാം. ഇനി പോണിനെ മുന്നോട്ട് കൊണ്ടുവാണെങ്കിൽ ബിഷപ്പ് വെച്ച് ആ പോണിനെ എടുക്കുക. അല്ലാതെ ഇവിടെയുള്ള ഒരു ഓപ്ഷൻ സി ത്രീ ആണ്. സി ത്രീ മൂവ് ചെയ്യുകയാണെങ്കിൽ പോണിനെ വെച്ച് ആ പോണിനെ എടുക്കുക. ഇനി വൈറ്റ് ഇവിടെ എന്ത് തന്നെ മൂവ് ചെയ്താലും അടുത്ത മൂവിൽ ചെക്ക്മേറ്റ് ആണ്. ഇപ്പോൾ ഈ പോണിനെ മുന്നോട്ട് കൊണ്ട് ശ്രമിക്കുകയാണെങ്കിൽ ബി ടു മൂവ് ചെയ്തുകൊണ്ട് ചെക്ക് വരുമ്പോൾ ചെക്ക്മേറ്റ് ആണ്. അല്ലാതെ ജി സിക്സ് മൂവ് ചെയ്താലും ഇപ്പോൾ ബിഷപ്പ് വെച്ച് പോണിനോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ബി ടു മൂവ് ചെയ്തുകൊണ്ട് തന്നെ ചെക്ക്മേറ്റ് ചെയ്യാം. അല്ലാതെ ഈ പൊസിഷനിൽ ബി ത്രീ മൂവ് ചെയ്തതിന് പകരം ഈ ബിഷപ്പിനെ ഇവിടുന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ജി സിക്സ് ആണ് മൂവ് ചെയ്യുന്നതെങ്കിലും ബ്ലാക്കിനെ ബിഷപ്പ് വെച്ച് പോണിനോട്ട് എടുക്കാം. ഇപ്പോൾ കിങ്ങിന് മൂവ് ചെയ്യാൻ സ്പേസ് കിട്ടി നേരത്തെ കിങ്ങിനെ എ ടുവിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ബിഷപ്പിനെ ബി വണ്ണിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് ചെക്ക് കൊടുക്കാം. അപ്പോൾ എന്തായാലും കിങ്ങിന് തിരിച്ചു വരേണ്ടി വരും. ഇനി ഇവിടെ ബ്ലാക്കിൻ്റെ മൂവാണ്. ബ്ലാക്കിന് ഇപ്പോൾ മൂവ് ചെയ്യാൻ വേറെ പോണുണ്ട്. സി ഫോർ മൂവ് ചെയ്യാം. ഇനി വൈറ്റിനിപ്പോൾ വേറെ മൂവുകളൊന്നുമില്ല. ബി ത്രീയോ ബി ഫോറോ മൂവ് ചെയ്യേണ്ടി വരും. എന്ത് തന്നെ മൂവ് ചെയ്താലും പോണിനെ വെച്ച് പോണിനെ എടുത്തുകൊണ്ട് വൈറ്റിൻ്റെ പോണിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കുക. ആ പോൺ മൂവ് ചെയ്യുമ്പോൾ നേരത്തെ കണ്ടതുപോലെ പോണിനെ വെച്ച് ചെക്ക് കൊടുത്തുകൊണ്ട് ചെക്ക് ബെറ്റ് ചെയ്യാം. ഇങ്ങനെ എങ്ങനെ നോക്കിയാലും ബ്ലാക്കിന് വളരെ വേഗം വിജയിക്കാൻ കഴിയുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ബിഷപ്പ് ബി വണ്ണിലേക്ക് വന്നപ്പോൾ തന്നെ പ്രഗ്നാനന്ദ തോൽവി സമ്മതിച്ചത്. രണ്ടുപേരും ഇൻക്രിമെൻ്റായ 2 സെക്കൻഡിൻ്റെ ആനുകൂല്യം ഉപയോഗിച്ചാണ് ഏകദേശം അവസാനത്തെ 40-50 മൂവുകൾ ചെയ്തിരിക്കുന്നത്. ബിഷപ്പും നൈറ്റും ഉപയോഗിച്ചുള്ള എൻഡ് ഗെയിം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും നന്നായിട്ട് തന്നെ കളിക്കുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എൻ്റെ ശബ്ദം പണിമുടക്കിലായിരുന്നു. ഒരുവിധം അത് ശരിയായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഗെയിം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.